ലദീന അസ്തഫ അമ്മാ ബാദ്. ജയന്തി ടി വിയിലെ മാന്യ പ്രേക്ഷകർക്ക് അൽ ജവാബ് എന്ന മനോഹരമായ വിജ്ഞാന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വതആല നിരന്തരമായി നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അറിവുകളെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുന്നതിന് അള്ളാഹു ഒരു കാരണമാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഓരോ ആഴ്ചയിലും വരുന്ന കത്തുകൾ കാണുമ്പോൾ, അഭിപ്രായങ്ങൾ കാണുമ്പോൾ മനസ്സ് നിറഞ്ഞു പോവുകയാണ്. ഒരുപാട് ഇതര മതത്തിൽപ്പെട്ടവർ പോലും നമ്മുടെ പ്രോഗ്രാം കാണുന്നുണ്ട്, ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മ ഇനിയും ഇനിയും അനേകം രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വളർത്തി തരുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഓരോ ആഴ്ചയിലും നാം അറിവ് പഠിക്കുമ്പോൾ നാം ഏറ്റവും അധികം ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് ഒരു സഹോദരി എഴുതിയ കത്തിൽ പറഞ്ഞു, നമ്മളാരും അൽജവാബ് എന്ന പ്രോഗ്രാം കണ്ടിരുന്നില്ല, പക്ഷെ അത് കണ്ട ഒരു സഹോദരി കുറേ ദിക്റും ദുആയും ഒക്കെ പഠിച്ചിട്ട് നമ്മുടെ മുന്നിൽ വലിയ അറിവുള്ള ആളായിട്ട് ചമഞ്ഞുകൊണ്ട് വന്നു, അത് കണ്ടപ്പോൾ സങ്കടം തോന്നിപ്പോയി എന്ന് പറഞ്ഞു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നു, നാം പഠിക്കുന്തോറും വിനയം അധികരിക്കലാണ് ഏറ്റവും അള്ളാഹു സ്വീകരിക്കുന്ന വിജ്ഞാനത്തിന്റെ പ്രത്യേകത അതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പാദ്യവും നമ്മുടെ അറിവും തമ്മിലുള്ള ചില രൂപഭേദങ്ങളാണ് ഇന്ന് നിങ്ങളോട് ചർച്ച ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു തആല പണം സമ്പാദിക്കാനും നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്, വിജ്ഞാനം സമ്പാദിക്കാനും നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്. സഹാബികളെ പരിശോധിച്ചു നോക്കിയാൽ ഏറ്റവും വലിയ സമ്പന്നനായി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആലാനു മാറുമ്പോൾ, ഏറ്റവും വലിയ വിജ്ഞാനമുള്ളയാളായി അലി ബിൻ അബീ തോലിബ് റളിയല്ലാഹു തആലാനു മാറിയിരുന്നതായി കാണാം. അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ, ഞാൻ അറിവിന്റെ പട്ടണമാണ്, അതിലേക്ക് കടക്കുന്ന കവാടമാണ് അലി എന്ന് നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പത്ത് മോശമാണ് എന്നല്ല, സമ്പത്തും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം എന്റെ സഹോദരന്മാർ മനസ്സിലാക്കിയിട്ട്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മനസ്സിലാക്കിയിട്ട്, ഈ പ്രോഗ്രാമിലൂടെ വിജ്ഞാനദാഹികളായി കാത്തിരുന്ന് നമുക്ക് കിട്ടുന്ന അറിവുകൾ കൊണ്ട് നമുക്കുണ്ടാകേണ്ടുന്ന മാറ്റങ്ങളാണ് എന്റെ സഹോദരങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. ഒന്ന്, പണ്ഡിതന്മാർ പറയുന്നത് പ്രത്യേകമായി ആറ് രീതികളാണ് സമ്പത്തും വിജ്ഞാനവും തമ്മിൽ, ആറ് രീതിയിലുള്ള രൂപഭേദങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തത്, സമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം സമ്പത്ത് ഉണ്ടാക്കും തോറും ശത്രുക്കൾ അധികരിച്ചു കൊണ്ടിരിക്കും. എത്ര പണം ഉണ്ടാക്കുന്നു അത്രത്തോളം ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു നാട്ടിൽ അയാൾക്ക് പണവും പവറും ഒന്നുമില്ല, സാധുവാണെങ്കിൽ എല്ലാവരും പറയും അയാൾ വെറും സാധുവാണ്, അയാൾ പാവപ്പെട്ടവനാണ്, എല്ലാവർക്കും വലിയ സ്നേഹമാണ്. എന്നാൽ അയാൾ ഒരു വീട് വെച്ചു, അയാൾ ഒരു വാഹനമെടുത്തു, അയാൾ ഇച്ചിരി കാശുകാരനായാൽ ജനങ്ങളൊക്കെ പറയും, അവൻ പിന്നെ അങ്ങനെയല്ല, അവൻ ഇങ്ങനെയല്ല, അവൻ മറ്റവനാണ്, മോശക്കാരനാണ്, ചീത്ത വിളിക്കുന്നു, പരിഹസിക്കുന്നു, കളിയാക്കുന്നു. അങ്ങനെ ശത്രുക്കളുടെ എണ്ണം കൂടും. എന്നാൽ വിജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം അധികരിക്കുമ്പോൾ മിത്രമാണ് കൂടുന്നത്. എത്ര അറിവുള്ളവനാണെങ്കിലും മിത്രങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ജനങ്ങൾ പറയും അവൻ നല്ല അറിവുള്ളവനാണ്, അവൻ നല്ല ബോധമുള്ളവനാണ്, അവൻ നല്ല വിവരമുള്ളവനാണ്. ഇത് ഇൽമിന്റെയും സമ്പത്തിന്റെയും ഒന്നാമത്തെ പ്രത്യേകത അതാണ്. രണ്ടാമത്തെ പ്രത്യേകത, പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് സമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ആ സമ്പത്തിനെ നമ്മൾ സൂക്ഷിച്ചേ പറ്റുകയുള്ളൂ. സമ്പത്ത് എത്ര രൂപ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ആ സമ്പത്ത് സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. എന്നാൽ വിജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം ആ വിജ്ഞാനം നമ്മളെയാണ് സൂക്ഷിക്കുന്നത്, വിജ്ഞാനം നമ്മെ സൂക്ഷിക്കും. നമുക്ക് വിജ്ഞാനമുണ്ടെങ്കിൽ ഹറാമിലേക്ക് ചെന്ന് വീഴാതെ, അപകടത്തിലേക്ക് ചെന്ന് വീഴാതെ, അനാവശ്യങ്ങളിലേക്ക് ചെന്ന് വീഴാതെ ആ വിജ്ഞാനം നമ്മളെ കാത്തു സൂക്ഷിക്കും. എന്നാൽ സമ്പത്തോ, സമ്പത്തിനെ നാം തന്നെ സൂക്ഷിക്കണം. ഇതാണ് സമ്പത്തിന്റെയും വിജ്ഞാനത്തിന്റെയും രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത, സമ്പത്ത് വിതരണം നടത്തുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, വിജ്ഞാനം പറഞ്ഞു കൊടുക്കുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്നു. സമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞാൻ ഓരോ എപ്പിസോഡിലും ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് മുന്നിൽ വിജ്ഞാനം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അള്ളാഹു തന്ന വിജ്ഞാനം അധികരിക്കുകയാണ്, എനിക്ക് അള്ളാഹു തന്ന അറിവ് അധികരിക്കുകയാണ്. എന്നാൽ പണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറയുകയാണ്. ഹലാലായ മാർഗത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ കൂടുന്നു എന്നതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, അത് വേറെ രീതിയാണ്. ഇത് സമ്പത്തും വിജ്ഞാനവും തമ്മിലുള്ള പ്രത്യേകതകളെ കുറിച്ച് മാത്രം പറയാൻ വേണ്ടി സൂചിപ്പിക്കുന്ന ആറ് അടയാളങ്ങളാണ്. നാലാമത്തത്, പണ്ഡിതന്മാർ പറയുന്നു സമ്പത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യനൊരു വല്ലാത്ത അന്ധകാരം ഉണ്ടാക്കി തരുന്നു. പണം ഒരുപാട് വരുമ്പോൾ അവന്റെ മനസ്സിൽ വല്ലാത്ത ചിന്തകൾ, ദുർചിന്തകളൊക്കെ കടന്നു വരുന്നു. എന്നാൽ വിജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം വിജ്ഞാനം അധികരിക്കും തോറും അവന് പ്രകാശം ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇതായിരിക്കണം അൽ ജവാബിന്റെ പ്രേക്ഷകരിൽ നിന്ന് ലോകം കാണാനുള്ളത്. ഒരു വലിയ മാറ്റമായിരിക്കണം. എല്ലാ ആഴ്ചയും വന്നിരുന്ന് കണ്ടു, എഴുതിയെടുത്തു, പഠിച്ചു, മനസ്സിലാക്കി എന്നതിനപ്പുറം അതിലൂടെ
ആ വിജ്ഞാനം നമുക്ക് കരസ്ഥമായപ്പോൾ എനിക്ക് കിട്ടിയ നേട്ടങ്ങൾ ഇതൊക്കെയാണ്. എന്റെ ജീവിതത്തിൽ വെളിച്ചം വന്നു, എന്റെ മനസ്സിന് സമാധാനം വന്നു, ഞാൻ കുറെ ദിക്റും ദുആയും പഠിച്ചപ്പോൾ അള്ളാഹുവിന്റെ അടുപ്പത്തിലേക്ക് എത്താനുള്ള ഒരു താല്പര്യം വന്നു. അങ്ങനെ ഒരു ചിന്തയിലേക്ക് എത്തണം. അഞ്ചാമത്തെ പ്രത്യേകത, വിജ്ഞാനം എന്ന് പറയുന്നത് പ്രകാശവും സമ്പത്ത് എന്ന് പറയുന്നത് അന്ധകാരവുമാണ്. അഞ്ചാമത്തെ പ്രത്യേകത, പണ്ഡിതന്മാർ പറയുന്നത് സമ്പത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ സാധ്യമാകുന്നതാണ്, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മോഷ്ടിക്കാൻ സാധ്യമല്ല. ഇപ്പൊ നമുക്കറിയാം ബ്ലാക്ക് മാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരുപാട് നമ്മുടെ ഈ തെക്ക് ഭാഗത്ത് ധാരാളം സഹോദരിമാർ സഹോദരങ്ങൾ ഭയന്ന് വിറച്ചു പോകുന്നു പാതിരാ സമയങ്ങളിൽ. അതൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ മനസ്സിന്റെ അങ്കലാപ്പാണ്. അള്ളാഹുവിലുള്ള അചഞ്ചലമാരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. എവിടെയെങ്കിലും ഒരു അനക്കം കേൾക്കുമ്പോൾ, എവിടെന്നെങ്കിലും എന്തെങ്കിലും പ്രകോപനങ്ങൾ കേൾക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ സഹോദരിമാർ വീണു പോകുന്നത്, നമ്മുടെ രാത്രിയിലെ വിലപ്പെട്ട സമയം സീരിയലും റിയാലിറ്റി ഷോയൊക്കെ വേണ്ടി സമയം ചിലവഴിച്ച് പിശാച് നമ്മുടെ മനസ്സിൽ കുടിയേറിയത് കൊണ്ടാണ്. അള്ളാഹുൽ അചഞ്ചലമായി വിശ്വസിക്കുന്ന ഒരു പെണ്ണിനെയും ഒരു ആണിനെയും സംബന്ധിച്ചിടത്തോളം അള്ളാഹു അചഞ്ചലമായ സ്വറ്റാവിലുള്ള അചഞ്ചലമായ വിശ്വാസം അവളെ കാത്തു സൂക്ഷിക്കാൻ പര്യാപ്തമായതാണ്. സമ്പത്ത് എന്ന് പറയുന്നത് മറ്റുള്ളവർ മോഷ്ടിച്ചു കൊണ്ടുപോകും, വിജ്ഞാനം ആർക്കും മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ സാധ്യമല്ല. വിജ്ഞാനത്തിന്റെയും സമ്പത്തിന്റെയും ആറാമത്തെ പ്രത്യേകത, സമ്പത്ത് അധികരിക്കും തോറും സ്വാഭാവികമായും നമ്മൾ അഹങ്കാരികളായി മാറുകയാണ്. ഏതെങ്കിലും തരത്തിൽ സ്വർണ്ണാഭരണം കൂടുതൽ അണിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക ഒരു അഹന്ത കടന്നു വരുന്നു. സഹോദരിമാർ വളരെ ചിന്തിക്കണം. അതുപോലെ പണം ഒരുപാട് ഉണ്ടാക്കിയാൽ, ബാങ്കിൽ ഇത്ര അക്കൗണ്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ, ഇത്ര രൂപ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായും പുരുഷന് ഒരു അഹങ്കാരം കടന്നു വരുന്നു. ഇതുപോലെ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് വിജ്ഞാനം കൂടുന്തോറും അഹങ്കാരമല്ല വരേണ്ടത്, പിന്നെ വിനയമാണ് വരേണ്ടത്. ഈ പ്രത്യേകതകളൊക്കെ വിജ്ഞാനത്തിനുണ്ടായിരിക്കണം. നാം നിരന്തരം എത്രയോ നാടുകളായി പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിജ്ഞാനമുത്തുകൾ അൽഹംദുലില്ല. അതുകൊണ്ട് ഈ പറയപ്പെട്ട ആറ് മാറ്റങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഒന്ന്, മിത്രങ്ങൾ അധികരിക്കുന്ന വിജ്ഞാനമായിരിക്കണം. രണ്ട്, ആ വിജ്ഞാനം നമ്മെ കാത്തു സൂക്ഷിക്കുന്നതായിരിക്കണം. മൂന്ന്, ആ വിജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ വിജ്ഞാനം നമുക്ക് അധികരിക്കും. നാല്, ആ വിജ്ഞാനം നമ്മുടെ പ്രകാശമായിരിക്കണം. അഞ്ച്, ആ വിജ്ഞാനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ സാധ്യമല്ലാത്തത് കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുത്തെങ്കിലേ മറ്റുള്ളവർക്ക് കിട്ടുകയുള്ളൂ. ആറ്, എത്രത്തോളം ഓരോ വെള്ളിയാഴ്ചയും പഠിക്കുന്തോറും നമ്മുടെ അറിവും നമ്മുടെ അദബും നമ്മുടെ വിനയവും അധികരിച്ചു കൊണ്ടിരിക്കണം. അതിലൂടെയാണ് ഈ നേട്ടം ഉണ്ടാകുന്നത്. ഒരൊറ്റ ഹദീസ് കൂടി ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സന്തോഷത്തിന് വേണ്ടി സമർപ്പിക്കാം. മനസ്സലക്ക തുരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു തുരീഖൻ ഇലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ആരെങ്കിലും ഇൽമു പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചാൽ അവൻ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. തഴവാ മുഹമ്മദ് കുഞ്ഞുമോലുവിൻ എവർ അള്ളാഹു മർത്തതഹു, കൊല്ലം ജില്ലയുടെ കരുനാഗപ്പള്ളി ഭാഗത്ത് തഴവയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ടവർ ഇൽമു പഠിച്ചുകൊണ്ടാണ് ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയത്. നമ്മളും അങ്ങനെയാകണം, ഇൽമു പഠിക്കാൻ ദാഹിച്ചിരിക്കണം. നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രേക്ഷകർ ഓരോ വെള്ളിയാഴ്ചയും 9:30 മുമ്പ് കാര്യങ്ങളൊക്കെ തീർത്തു വെച്ച് കാത്തിരിക്കുമ്പോൾ ആ ഒരു ദാഹത്തിലൂടെ കിട്ടുന്ന വിജ്ഞാനം നമ്മുടെ മനസ്സിന് ഏറ്റവും വലിയ പരിവർത്തനം ഉണ്ടാക്കുന്നതായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ, ഈ ആഴ്ചയും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞതുവാ ഒരു പ്രധാനപ്പെട്ട ദുആ, ഇടങ്ങേറ് ആപത്ത് മുസീബത്തിൽ നിന്നെല്ലാം നാം രക്ഷപ്പെടുന്ന ഒരു മനോഹരമായ ദുആ പഠിപ്പിച്ചു തരാമെന്നാണ് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിരുന്നത്. മറ്റൊന്ന്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും അധികം ആയത്തുകളുള്ള ജുസു ഏതാണ്? 30 ജുസു അള്ളാഹുവിന്റെ ഖുർആനുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ ഏറ്റവും അധികം ആയത്തുകളുള്ള ജുസു ഏതാണ് എന്നായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ചോദ്യം. ഇൻഷാ അല്ലാ ആ ചോദ്യത്തിന് വ്യക്തമായ മറുപടിയും അതുപോലെ ചോദ്യോത്തരങ്ങളും ഉണ്ടാകും. അടുത്ത ആഴ്ചയിൽ നിങ്ങൾക്ക് പറയാനുള്ള, നിങ്ങൾ കണ്ടെത്താനുള്ള ഖുർആനിന്റെ മാസ്മരികമായ പിന്നെ സൗന്ദര്യത്തെ ആവിഷ്കരിച്ചെടുക്കുന്ന ചോദ്യവും ഇൻഷാ അല്ലാ മനോഹരമായ ദുആയും ദിക്റും ഒക്കെ അടുത്ത ആഴ്ചയിൽ പഠിപ്പിക്കുന്നത് എന്താണ് എന്നും ഇൻഷാ അല്ലാ ഓർമ്മപ്പെടുത്തും. ഈ ആഴ്ചയിലെ അത്ഭുതകരമായ ചോദ്യങ്ങൾ, ധാരാളം ചോദ്യങ്ങൾ ഇൻഷാ അല്ലാ ചോദ്യങ്ങളിലേക്ക് കടക്കാം. വ്യക്തമായ മറുപടികൾ എല്ലാവരും മനസ്സിലാക്കണം. സംശയമുള്ളവർ വീണ്ടും എഴുതണം. നൂറുകണക്കിന് കത്തുകളുണ്ട്, അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഓരോ എപ്പിസോഡിലും ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇൻഷാ അല്ലാ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചയിലെ മനോഹരമായ ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.